അമേരിക്കയിൽ വീശിയടിച്ച ഐഡ ചുഴലിക്കാറ്റിൽ ഒരു ഇന്ത്യക്കാരനും മരിച്ചതായി റിപ്പോർട്ട്. ചുഴലിക്കാറ്റിൽ മരിച്ചവരുടെ എണ്ണം 62ആയി ഉയർന്നു. ന്യൂജേഴ്സിയിലും ലൂസിയാനയിലുമാണ് കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിരവധി പേരെ കാണാതാവുകയും ചെയ്തു. കാറ്റഗറി 4-ലെത്തിയ ഐഡ ചുഴലിക്കാറ്റ് 209 കിലോമീറ്റർ വേഗതയിൽ ആഗസ്റ്റ് 29-നാണ് ലൂസിയാനയിൽ ആഞ്ഞടിച്ചത്. ചുഴലിക്കാറ്റിൽ ന്യൂയോർക്ക് നഗരത്തിൽ $50 മില്യൺ നഷ്ടമുണ്ടാക്കിയതായി ന്യൂയോർക്ക് ഗവർണർ അറിയിച്ചു. ചുഴലിക്കാറ്റ് നാശം വിതച്ച് ഒരാഴ്ച കഴിഞ്ഞിട്ടും ലൂസിയാനയിലെ 6 ലക്ഷം പേർക്ക് ഇപ്പോഴും വൈദ്യുതിയില്ല. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ രൂപം കൊണ്ട പുതിയ ചുഴലിക്കാറ്റ് ലാറി വരും ദിവസങ്ങളിൽ തീവ്ര ചുഴലിക്കാറ്റ് കാറ്റഗറി 4-ലെത്തുമെന്നും ഐഡ ചുഴലിക്കാറ്റിനേക്കാൾ ശക്തമായിരിക്കുമെന്നും കാലാവസ്ഥാ റിപ്പോർട്ട്. ഈ ചുഴലിക്കാറ്റ് ബെർമുഡയിലും തുടർന്ന് അമേരിക്കയിലേക്കും വീശിയടിക്കുമെന്നാണ് ഇതുവരെയുള്ള കാലാവസ്ഥാ റിപ്പോർട്ട്.